जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി, ഒന്ന് കോ ഹോസ്റ്റ് ആക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അധ്യായം 4 രണ്ടാമത്തെ ഭാഗമാണ്. ഹരേ കൃഷ്ണ. മഹാമന്ത്രിക്ക് എത്ര വരെ എടുത്തത്? 24 വരെ, 25 വരെ, 23 25 തൊട്ട് എടുക്കണം അല്ലെ? 25 തൊട്ട് എടുക്കേണ്ടത്. അപ്പൊ അതിൽ 25 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ എന്താ പറഞ്ഞത്? 4-ാമത്തെ അധ്യായത്തില് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകാം. ഒപ്പം തന്നെ അത് ചെയ്തു പോകാം. എന്താ ഫസ്റ്റ് നമ്മൾ എന്താ പഠിച്ചത്? 4-ാമത്തെ അധ്യായത്തില് അതീന്ദ്രിയ ജ്ഞാനത്തില് ഫസ്റ്റ് പറഞ്ഞു ഭഗവാൻ എന്താ പറഞ്ഞത്? ഇത് ഭഗവാൻ ഇതിനു മുന്നേ ആർക്ക് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു പറഞ്ഞു? സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ? വിവസ്വാൻ അത് മനു ഇഷാകുവിനും ഉപദേശിച്ചു കൊടുത്തു. അതിനുശേഷം പിന്നെ അതിനെന്താ സംഭവിച്ചത്? അതിന് ആ ശൃംഖല മുറിഞ്ഞു പോയി ഗുരുവ്. അത് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ ആരെ തെരഞ്ഞെടുത്തത്? അർജുനൻ തെരഞ്ഞെടുത്തത് അല്ലെ? അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാനായിട്ട് ആ ഭഗവാൻ തെരഞ്ഞെടുത്തത്? ഭക്തനും ഉറ്റമിത്രവുമായതുകൊണ്ട്. ഭഗവാന്റെ ഭക്തനുമാണ്, ഉറ്റമിത്രവുമായതുകൊണ്ടാണ് അത് തെരഞ്ഞെടുക്കാനായിട്ട് കാരണം. അപ്പൊ അർജുനൻ എന്താണ് ഭഗവാന്റെ അടുത്തൊരു സംശയം ചോദിക്കണ്ടായിരുന്നത്? അർജുനൻ വിവസ്വാൻ ഇതിനു മുന്നേ പറഞ്ഞു കൊടുത്തു, ഇപ്പൊ ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നു എന്ന് പറഞ്ഞപ്പോ അർജുനൻ എന്താ ചോദിച്ചത് ഭഗവാന്റെ അടുത്ത്? പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം അർജുനൻ ചോദിച്ചത് എന്തായിരുന്നു? അർജുനൻ ചോദിച്ചു, ആദ്യം വിവസ്വാന് പറഞ്ഞു കൊടുത്തു എന്ന് പറയുന്നുണ്ട്, പക്ഷെ എങ്ങനെയാണ് എനിക്ക് മനസ്സിലാകാന്ന് ചോദിച്ചു അല്ലെ അർജുനൻ. കാരണം വെച്ച് കഴിഞ്ഞാല് വിവസ്വാൻ എവിടെയാണ് സമയത്ത് ഉണ്ടായിരുന്നത്? ഭഗവാൻ ഏത് സമയത്ത് ഉണ്ടായിരുന്നത്? അപ്പൊ അർജുനൻ ചോദിക്കുന്നത് അതെങ്ങനെയാണ് മനസ്സിലാകുക എന്ന് അർജുനൻ ചോദിക്കാനായിട്ട് എന്താ കാരണം? എന്തിനു വേണ്ടിയിട്ടാണ് അർജുനൻ അങ്ങനെ ഒരു ചോദ്യം ഭഗവാനോട് ചോദിച്ചത്? എന്തിനു വേണ്ടിയായിരുന്നു ഭഗവാൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്? ഭക്തരോട് ഭഗവാനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് ആധികാരികമായിട്ട് ഭഗവാനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? കാരണം ഭഗവാന്റെ ആ ജന്മത്തിനെ കുറിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനായിട്ട്. എന്നിട്ട് അപ്പൊ എന്താണ് ഭഗവാൻ എന്നിട്ട് മനസ്സിലാക്കി കൊടുത്തപ്പോ അതെന്താണ് ഭഗവാൻ അവിടെ പറഞ്ഞത്? ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് ഭഗവാൻ എന്താ പറഞ്ഞത് എന്നിട്ട് അർജുനന്റെ അടുത്ത്? തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞു. കാരണം നിനക്ക് കുറെ ജന്മങ്ങൾ കഴിഞ്ഞു, എനിക്കും കുറെ ജന്മങ്ങൾ കഴിഞ്ഞു, നിനക്ക് ഓർക്കാൻ സാധിക്കുന്നില്ല, പക്ഷെ എനിക്കത് ഓർക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ്? അതുകൊണ്ടാണ് ഭഗവാന്റെ ശരീരം, നമ്മുടെ ശരീരം മാറുമ്പോ നമ്മുടെ ഓർമ്മ മുഴുവൻ നശിച്ചു പോവുകയാണ്. പക്ഷെ ഭഗവാന്റെ എങ്ങനെയാണ്? ഭഗവാന്റെ ശരീരത്തിന് നാശം സംഭവിക്കുന്നില്ല. സച്ചിദാനന്ദ സ്വരൂപനാണ്, ഒരിക്കലും മാറ്റമില്ലാത്തത് കൊണ്ട് ഭഗവാൻ എന്ത് സംഭവിക്കുന്നില്ല? ഒരിക്കലും നാശം സംഭവിക്കുകയോ ഓർമ്മക്കുറവ് വരെ ഒന്നും സംഭവിക്കുന്നില്ല. ഇനി ഭഗവാന്റെ അവതാരത്തെ പറ്റി എന്താ പറഞ്ഞത്?
ഭഗവാന്റെ അവതാരത്തെ പറ്റി ഭഗവാൻ എന്താ പറഞ്ഞത്? എനിക്ക് ഭക്തന്മാരെ രക്ഷിക്കാനും ഭഗവാന്റെ അവതാരത്തെ പറ്റി ഭഗവാൻ പറഞ്ഞു, എനിക്ക് പിറവിയില്ല, പിന്നെന്താ പറഞ്ഞ എന്റെ ശരീരത്തിന് നാശം നേടുകയില്ല, എല്ലാ ജീവജാലങ്ങൾക്കും അധിപതിയാണ് ഞാൻ. എന്നിലേക്ക് തന്നെ യുഗം തോറും ഞാൻ എന്ത് ചെയ്യാണ്? എന്റെ അവതരിക്കും. അതീന്ദ്രിയമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നത്. ധർമ്മത്തിന് നാശം സംഭവിക്കുമ്പോൾ സംഭവിക്കുമ്പോഴും അധർമ്മം കഴിച്ചു വളരുമ്പോഴും ഭഗവാൻ അവതരിക്കും. എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനും ഭക്തന്മാരെ സംരക്ഷിക്കാനും ദുഷ്കൃതികളെ നശിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും വേണ്ടി ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു പറഞ്ഞു. പിന്നെന്താ നമ്മൾ ഇന്നലെ പറഞ്ഞത്? ഭഗവാനെ കുറിച്ച് ജ്ഞാനം നേടുന്നവര് രാഗം, ഭയം, ക്രോധം, രാഗം, ഭയം, ക്രോധത്തിൽ നിന്ന് മുക്തനാകും പറഞ്ഞു. മോചിതരാകുന്നു. ചാതുർവർണ്ണത്തെ കുറിച്ച് പറഞ്ഞു. ചാതുർവർണ്ണത്തെ കുറിച്ച് പറഞ്ഞ എന്താണ്? എങ്ങനെ ചാതുർവർണ്ണ്യം എങ്ങനെയാണ് 4 തരത്തിലുള്ള വർണ്ണങ്ങൾ സൃഷ്ടിച്ചത്? ഇതിന്റെ അടിസ്ഥാനം ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തില് ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ സൃഷ്ടിച്ചു. പക്ഷെ ഇതൊക്കെ സൃഷ്ടിച്ചെങ്കിലും ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാൻ ഇതൊന്നും ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞു അല്ലെ? ഭഗവാന് ഇതൊന്നും ബാധിക്കുന്നില്ല, ഭഗവാൻ ഇതിനെല്ലാത്തിനും അതീതനാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഇന്നലെ കർമ്മവും വികർമ്മവും അകർമ്മവും പറഞ്ഞില്ലേ? പറഞ്ഞായിരുന്നു. കർമ്മം എന്താണ്? വികർമ്മം എന്താണ്? അകർമ്മം എന്താണ്? കർമ്മം വേദങ്ങളെ പിന്തുടരുന്നത്, വേദങ്ങളിൽ ചെയ്യരുതാത്തത് ചെയ്യുന്നത് വികർമ്മികൾ. പിന്നെ ഭഗവാന് വേണ്ടി ചെയ്യുന്നത്, വിധിപ്രകാരം ഭഗവാന് വേണ്ടി ചെയ്യുന്നത് കർമ്മികൾ. കർമ്മം. അതായത് അകർമ്മം, അത് ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം, വേദവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം, വേദങ്ങളിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വികർമ്മം. അപ്പൊ എങ്ങനെ ചെയ്യണം എന്നാ പറഞ്ഞത് നമ്മൾ എടുത്തിട്ട്? കർമ്മത്തില് അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുക. അങ്ങനെയുള്ളവരാണ് ബുദ്ധിമാന്മാരെന്ന് പറഞ്ഞു. ഇത്രയാണ് നമ്മൾ നിൽക്കുന്നത് അല്ലെ? ഈ അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം നമ്മള്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കുറെ സ്ലൈഡ് ശരിക്കുള്ളതല്ല. ദൈവമേവാപരേ യജ്ഞം യോഗിനാ പരിപാസതേ ബ്രഹ്മാജ്ഞാവപരേ യജ്ഞം യജ്ഞേനൈവോപജുഹ്യതി. ചില യോഗികൾ വേറെ സ്ലൈഡ് മാതാജി കണ്ട 30 കാണുന്നില്ല. 25 ശ്ലോകത്തിന്റെ ഇല്ലേ? വെറുതെ ഇങ്ങനെ ഇട്ടിരിക്കുന്നല്ലാതെ. ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു. മറ്റു ചിലർ പരബ്രഹ്മ ജ്യോതിസിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. ചില യോഗികൾ എന്താ ചെയ്യുന്നത്? വിവിധ യജ്ഞങ്ങൾ ചെയ്തുകൊണ്ട് ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നവരാണ് ചില യോഗികള്. ചിലരെന്ത് ചെയ്യാണ്? പരബ്രഹ്മ ജ്യോതിസിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ പലരും പല രീതിയിലാണ് എന്ത് ചെയ്യണത്? ഭഗവാന് യജ്ഞങ്ങൾ അർപ്പിക്കുന്നത് പറയണം. അതായത്
അതായത് എങ്ങനെയാണ് പറഞ്ഞത്, ചിലരെന്താണ് വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നവരാണ്. യഥാവിധി ദേവന്മാരെ ആരാധിച്ചു പോകുന്നവര് യജ്ഞങ്ങളൊക്കെ കൊടുത്ത് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളെ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് യജ്ഞന്മാരെ ആരാധിക്കുന്ന ഒരു കൂട്ടരുണ്ട്. ചില യോഗികള്. ചിലരെന്താ ചെയ്യണേ, പരബ്രഹ്മ ജ്യോതിസിലെ യജ്ഞങ്ങൾ അർപ്പിക്കുന്നതുണ്ട്. അപ്പൊ കൃഷ്ണാവതാരത്തിലുള്ള കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതിൽ മുഴുകിയിരിക്കുന്ന ഒരാളെ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? മഹായോഗി എന്നോ ജ്ഞാനിവരൻ എന്നൊക്കെ വിളിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ദേവന്മാർക്കുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്ന ചിലരുണ്ട് അല്ലെ. ചിലര് ദേവന്മാർക്ക് വേണ്ടി ചെയ്യുന്നവരുണ്ട്, ചിലര് കൃഷ്ണാവതാരത്തിൽ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നവരുണ്ട്. ഭഗവാന്റെ അവ്യക്തിഗത ഭാവത്തെ, പരബ്രഹ്മത്തെ യജ്ഞങ്ങൾ കൊണ്ട് ഉപാസിക്കുന്നവരുണ്ട്. അതിനിപ്പോ നമ്മൾ പറഞ്ഞ ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ, പരബ്രഹ്മ ജ്യോതിസിൽ ആരാധിക്കുന്നവര്. അങ്ങനെ പല വിഭാഗങ്ങളിൽ പലതരത്തിലാണ് യജ്ഞങ്ങൾ ചെയ്യുന്നത്. പല തരത്തില് പല രീതിയിലായിരിക്കും എന്ത് ചെയ്യുന്നത്, എല്ലാവരും യജ്ഞങ്ങള് ചെയ്യുന്നത്. ഇപ്പൊ ഈ യജ്ഞം എന്ന് പറയുന്നത് നമുക്കറിയാം ആരാണ്? യജ്ഞം എന്ന് പറഞ്ഞ ഭഗവാനാണ്, വിഷ്ണു ഭഗവാനാണ് നമ്മൾ ഈ യജ്ഞങ്ങളെല്ലാം ചെയ്യുന്നത് തന്നെ. ആ യജ്ഞങ്ങള് മുഖ്യമായി രണ്ട് തരത്തിൽ രണ്ടെന്ന് ഭൗതിക സമ്പത്തിനായിട്ടുള്ള യജ്ഞവും അതീന്ദ്രിയ ജ്ഞാനത്തിനായിട്ടുള്ള യജ്ഞങ്ങൾ. അപ്പൊ ഇങ്ങനത്തെ യജ്ഞങ്ങൾ രണ്ട് തരത്തിൽ ചെയ്യുന്നുണ്ട്. ഒന്ന് നമുക്ക് ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നത്. രണ്ടാമത്തത് ഏതാണ് പറയുന്നത്? നമ്മള് അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനത്തിന്, നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള ഈ ആത്മീയമായ ജ്ഞാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങള്. ഇപ്പൊ കൃഷ്ണാവതാരത്തിലുള്ളവരെന്താണ്, എല്ലാതും ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി അർപ്പിക്കുന്നവരായിരിക്കും. മറ്റുള്ളവരാണ് എന്തിനു വേണ്ടിയിട്ട്, ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള യജ്ഞങ്ങളൊക്കെ ചെയ്ത് ദേവന്മാരൊക്കെ സന്തോഷിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ രണ്ട് തരത്തില് യജ്ഞങ്ങൾ പറയുന്നത്, ഒന്ന് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന യജ്ഞവും ഒന്ന് അതീന്ദ്രിയമായിട്ടുള്ള യജ്ഞവും. അപ്പൊ കൃഷ്ണാവതാരത്തിലുള്ളവർ ഏതിനായിരിക്കും മുൻതൂക്കം കൊടുക്കുന്നത്? അതീന്ദ്രിയമായിട്ടുള്ളതിനായിരിക്കും. മറ്റുള്ളവർ എന്ത് ചെയ്യും? സാമ്പത്തികമായിട്ട് ഭൗതികമായിട്ടുള്ള സമ്പത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള യജ്ഞങ്ങളൊക്കെ നടത്തുന്നവരായിരിക്കും മറ്റുള്ളവര്. ഞാൻ ബുക്ക് ചെയ്യുന്നത് പറയട്ടോ. ശ്രോത്രാദീനീന്ദ്രിയാണ്യന്യ സംയമഗ്നിഷു ജുഹ്യതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്യതി. ചിലർ കറകളഞ്ഞ ബ്രഹ്മചാരികൾ ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലർ ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥർ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ഇവിടെ എന്താ പറയണത്? ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നവരാണ് ചില തരത്തിലുള്ളവര്. അതായത് ചില ബ്രഹ്മചാരികൾ എന്താ ചെയ്യണത്? ആത്മസംയമനമാകുന്ന അഗ്നിയിലെ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. ഇന്ദ്രിയങ്ങളെയും ശ്രവണ പ്രക്രിയകളെയും ഹോമിക്കുന്നവരാണ് ആര്? ചില ബ്രഹ്മചാരികൾ. മറ്റു ചിലരെന്ത് ചെയ്യും? ഇന്ദ്രിയ വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങളാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളില് ഹോമിക്കുന്നവർ, അതായത് ഭൗതികമായിട്ട് ശാരീരിക ബന്ധത്തിലുള്ളവർ അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ആ ഒരു ഇതിൽ ജീവിക്കുന്നവർ എന്താ ചെയ്യണത്? ഇന്ദ്രിയ വിഷയങ്ങളെയാണ് ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നത്. പക്ഷെ ബ്രഹ്മചാരികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള യോഗികൾ എന്താ ചെയ്യണത്? ശ്രവണ പ്രക്രിയകളും ഇന്ദ്രിയങ്ങളെയും എന്തിൽ ഹോമിക്കാണ്? ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നവരാണ് ഇത്തരത്തിലുള്ളവര്. അപ്പൊ നമുക്ക് അറിയാനാണ് സാധിക്കും. നമുക്കറിയാവുന്നതാണ് ഭക്തിയിൽ ഏറ്റവും ഫസ്റ്റ് നമ്മൾ പറയുന്ന പ്രക്രിയ ഏതാണ്? ശ്രവണമാണ് അല്ലെ. അതാണ് അടിസ്ഥാന തത്വം. അറിവിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള തത്വം ഏത് തന്നെയാണ്? ശ്രവണം തന്നെയാണ്. ആ ശ്രവണത്തിലൂടെ മാത്രമേ നമുക്ക് എന്തിലേക്ക് കടക്കാൻ സാധിക്കുന്നുള്ളൂ? ശ്രവണമാണ് ഫസ്റ്റത്തെ പടി. ശ്രവണത്തിലൂടെ മാത്രമേ നമുക്ക് ഈ ആധ്യാത്മികത്തിലേക്ക് നമ്മൾ കടക്കുന്നുള്ളൂ. അത് പഠിച്ചുകൊണ്ടായാലും കേട്ടുകൊണ്ടായാലും എല്ലാം നമ്മൾ എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? ശ്രവണം. ഫസ്റ്റ് നമ്മൾ എല്ലാം കേൾക്കാണ് വേണ്ടത്. ഭഗവാന്റെ കാര്യങ്ങളെ കുറിച്ച് അറിയാനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ശുദ്ര ബ്രഹ്മചാരി ഹരേർ നാമ കീർത്തനം അഥവാ ഭഗവത് നാമശ്രവണ കീർത്തനത്താൽ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ശുദ്ധ ബ്രഹ്മചാരികൾ എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ കീർത്തനത്തില്, ഭഗവാന്റെ നാമശ്രവണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവർക്ക് എന്താണ്? ഈ ഭൗതികമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നിൽക്കാനായിട്ട് അവർക്ക് സാധിക്കും. കാരണം അവരുടെ മനസ്സിലും അവർക്ക് എന്തുമാത്രമേ കേട്ടുകൊണ്ടിരിക്കുന്നുള്ളൂ? ഭഗവാന്റെ മന്ത്രം, ഹരേ കൃഷ്ണ മഹാമന്ത്രം മാത്രമാണ് അവർ കേൾക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് തന്നെയായിരിക്കും അവരുടെ മനസ്സിൽ. അത് തന്നെയാണ് അവരുടെ മനസ്സിൽ ഉണ്ടാകുന്നത്. കാരണം അപ്പൊ ആ ശ്രവണത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കാണ്? നമുക്ക് ഇന്ദ്രിയ നിയന്ത്രണത്തിനും അതുപോലെ തന്നെ പരിശുദ്ധിയിലേക്ക് എത്തി നമുക്ക് ഇന്ദ്രിയ നിയന്ത്രണങ്ങളെ ചെയ്യാനായിട്ട് അവിടെ സാധിക്കാണ്. സർവാണി ഇന്ദ്രിയ കർമാണി പ്രാണ കർമാണി ചാപരേ ആത്മസംയമ യോഗാഗ്നൗ
ജുഹ്കതി ജ്ഞാനദീപിതേ ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തത്പരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ഇങ്ങനെയുള്ള ആത്മസാക്ഷാത്കാരം നേടുന്നതിന് തൽപരരായ മറ്റു ചിലർ എന്താ ചെയ്യുന്നത്? ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ എന്ത് ചെയ്യണത്? അതിന് താല്പര്യമുള്ള മറ്റു ചിലർ എന്താ ചെയ്യണത്? ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ, നമ്മളെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കാണ്, മനസ്സിനെ നിയന്ത്രിക്കാണ്. അങ്ങനത്തെ അതിന്റെ നിയന്ത്രണത്തിലൂടെ എന്ത് ചെയ്യും? എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കും. അപ്പൊ അവരുടെ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും? അവര് കൺട്രോൾ ചെയ്യാനായിട്ട്, ഇന്ദ്രിയങ്ങൾ കൺട്രോൾ ചെയ്യാനായിട്ട്, മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയൊക്കെ ആയിരിക്കും അത് ചെയ്യാൻ നമുക്കറിയാം. പല യോഗയിലൂടെ ഒക്കെ നമ്മളത് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ പല രീതിയിലും അവരെന്ത് ചെയ്യാൻ ശ്രമിക്കും? ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട്, മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ടൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഈ പതാഞ്ജലി യോഗം അത് ഇതിൽ പറയുന്നുണ്ട്. പതാഞ്ജലി യോഗ പദ്ധതിയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. തന്നെ പതാഞ്ജലി യോഗയെ കുറിച്ചാണ് പറയുന്നത്. ഇരുന്നിട്ട് പതഞ്ജല യോഗ സൂത്രത്തിൽ ആത്മാവിനെ പ്രത്യേകാത്മാ പരാഗാത്മ എന്ന് രണ്ട് വിധത്തിൽ പറയുന്നുണ്ട്. ഇന്ദ്രിയ സുഖാകൃഷ്ടനായിരിക്കുമ്പോൾ ആത്മാവ് പരാഗാത്മാവ് എന്ന് വിളിക്കപ്പെടുന്നു. എന്നാൽ അതേ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോൾ അതിനെ പ്രത്യേകാത്മാവ് എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് ഏതിനെ കുറിച്ചാണ്? ഈ യോഗ പദ്ധതി പറയുന്നത് പതഞ്ജലിയുടെ യോഗ പദ്ധതിയെ കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതിൽ പറഞ്ഞ ആത്മാവിനെ രണ്ട് പേരിൽ പറയുന്നുണ്ട്. ഒന്ന് പ്രത്യേകാത്മ എന്നും രണ്ട് പരാഗാത്മ എന്നും രണ്ട് വിധത്തിൽ പറയുന്നു. അതില് പ്രത്യേകാത്മ എന്ന് പറയുന്നത് എന്താണ്? ഇന്ദ്രിയ സുഖാകർഷനായിരിക്കുമ്പോൾ ആത്മാവ് പരാഗാത്മാവ് എന്നറിയപ്പെടുന്നു. ഇന്ദ്രിയ സുഖത്തിന് ആകൃഷ്ടനായിരിക്കുമ്പോൾ ആത്മാവിനെ പരാഗാത്മാവ് എന്ന് പറയുന്നു. എന്നാൽ അതേ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോൾ അതിനെ പ്രത്യേകാത്മാവ് എന്ന് പറയുന്നു. അപ്പൊ രണ്ട് തരത്തില് ആത്മാവിനെ പറയാണ്. ഒന്ന് ഇന്ദ്രിയ സുഖത്തിൽ മുഴുകിയിരിക്കുമ്പോൾ അതിനെ പരാഗാത്മാവെന്നും, അതിൽ നിന്ന് വേർപിരിഞ്ഞു കഴിഞ്ഞാൽ, അതിൽ നിന്ന് മുക്തി നേടിക്കഴിഞ്ഞാൽ അതിനെ പ്രത്യേകാത്മാവുമെന്നും പറയുന്നു. ഇതിൽ പറയുന്നത് അപ്പൊ ഇതിനെ കുറിച്ചാണ്? പതാഞ്ജലി യോഗത്തെ കുറിച്ചാണ് പറയുന്നത്. അതിൽ പറയുമ്പോ ആത്മാവിനെ രണ്ട് തരത്തിൽ നമ്മൾ പറയുന്നുണ്ട്. ഒന്ന് പ്രത്യേകാത്മാവും പരാഗാത്മാവും. പ്രത്യേകാത്മാവ് എന്ന് പറയുന്നത് ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോൾ, ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോൾ പ്രത്യേകാത്മാവെന്നും, ഇന്ദ്രിയ സുഖങ്ങളിൽ ആകൃഷ്ടനായിട്ടിരിക്കുമ്പോൾ അതിനെ പരാഗാത്മാവുമെന്നും പറയുന്നു. ദ്രവ്യയജ്ഞാസ്തപോയജ്ഞ യോഗയജ്ഞാസ്തഥാപരേ സ്വാധയജ്ഞാനയജ്ഞാശ്ച യതയ സംശിതാവ്രതഃ. സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. പിന്നെ മറ്റുള്ളവരെങ്ങനെയാണ് ബോധദീപ്തരാകുന്നത്? സ്വയം തന്നെ പ്രതിജ്ഞ എടുക്കുകയാണ്. അവര് തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്? ബോധദീപ്തരാകാണ് ചെയ്യുന്നത്. മറ്റു ചിലർ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗ യോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദധ്യായനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. മറ്റു ചിലരാണെങ്കിൽ എന്ത് ചെയ്യും? കഠിനമായിട്ടുള്ള തപശ്ചര്യകൾ അനുഷ്ഠിച്ചുകൊണ്ട്, പിന്നെ അഷ്ടാംഗ യോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദധ്യായനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. അപ്പൊ ചിലവരെന്ത് ചെയ്യും? തങ്ങൾക്കുള്ളതൊക്കെ ത്യജിച്ചുകൊണ്ട് എന്തിലേക്ക് എത്താണ്? ഈ ബോധദീപ്തരാകാനായിട്ട്, അതായത് ഇതിലേക്ക് എത്താണ് ചെയ്യുന്നത്. മറ്റു ചിലരാണ് തപശ്ചര്യകളൊക്കെ അനുഷ്ഠിച്ച് അഷ്ടാംഗ യോഗ പരിശീലനത്തിലൂടെ അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദധ്യായനത്താലും ഈ അവസ്ഥ കൈവരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പലരും പല രീതിയിലാണ് എന്ത് ചെയ്യണത്? ഇന്ദ്രിയങ്ങളൊക്കെ കൺട്രോൾ ചെയ്തിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ ഇവിടെ പലതരത്തിലുള്ള യജ്ഞങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. വിവിധ ദാനധർമ്മങ്ങൾക്കായി കൈവശമുള്ളതെല്ലാം വിനിയോഗിക്കുക. അതായത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കയ്യിലുള്ള ദ്രവ്യയജ്ഞങ്ങൾ എന്നല്ല പറഞ്ഞത്, ദ്രവ്യങ്ങൾ മുഴുവൻ നമ്മളെ കയ്യിലുള്ള പൈസ, സമ്പത്ത് എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്താനായിട്ട്. അതായത് ഇവിടെ എന്താ പറയുന്നത്? ധനികരായ വ്യവസായികളും രാജകുമാരൊക്കെ ധർമ്മശാല, അന്നക്ഷേത്രം, അതിഥിശാല, അനാഥാലയം, വിദ്യാപീഠം എന്നിങ്ങനെ മുതലായ ധർമ്മസ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടു പോരാനായിട്ട് സാധിക്കും. പിന്നെ ആശുപത്രികള്,
വൃത്തമന്ദിരങ്ങള്, ദരിദ്രർക്ക് സൗജന്യമായി ചികിത്സാ, വിദ്യാഭ്യാസം, ആഹാരം തുടങ്ങിയൊക്കെ എവിടെ നൽകുന്നുണ്ടാവും? ഇങ്ങനത്തെ ധർമ്മസ്ഥാപനങ്ങളിൽ നൽകുന്നുണ്ടാവും. ഈ പ്രവർത്തനങ്ങളാണ് നമ്മൾ എന്ത് പറയുന്നത്? ദ്രവ്യയജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ ദ്രവ്യയജ്ഞം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിലുള്ള സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് നമ്മള് ഈ പ്രവർത്തനങ്ങൾക്ക് എന്താ പറയാ പ്രാധാന്യം കൊടുക്കുക. നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ പ്രവർത്തിക്കുക. ധർമ്മസ്ഥാപനങ്ങളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് നമ്മൾ അവിടെ എന്താണ് സൗജന്യമായ ചികിത്സ, വിദ്യാഭ്യാസം, ആഹാരം, പിന്നെ വൃദ്ധമന്ദിരങ്ങൾ, ആശുപത്രികൾ, ഇതൊക്കെ ചെയ്യുക. അപ്പൊ അതിനാണ് അത് എന്താണ് നമ്മൾ ഇതിൽ വരുന്നതാണ്? ദ്രവ്യയജ്ഞത്തില് വരുന്നതാണ്. പിന്നെ വന്നിട്ട് അതിവിടെ കണ്ടു തോന്നുന്നുണ്ടല്ലോ. ദ്രവ്യയജ്ഞത്തിന് ഉദാഹരണം ചാരിറ്റബിൾ സ്ഥാപനങ്ങൾ, വാർദ്ധക്യകാല ഭവനങ്ങൾ തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് വരുന്നത് തപോയജ്ഞം. ദ്രവ്യയജ്ഞം കഴിഞ്ഞിട്ട് ദേവാരാധന, ബ്രഹ്മയജ്ഞം. ഓക്കെ, ഇതിൽ അല്ലേ? അപ്പൊ അത് കഴിഞ്ഞിട്ട് വരുന്നത് ഏതാണ്? നമുക്ക് ഇവിടെ ബുക്കിൽ തന്നെ വെച്ച് പോകാം. പിന്നത്തെ പറയുന്നത് എന്താണ്? തപോയജ്ഞം. തപോയജ്ഞം എന്ന് പറയുമ്പോൾ ഏതാണ് പറഞ്ഞത്? ചാതുർമാസ വ്രതം എടുക്കുക. അതായത് ഒരു വർഷത്തിൽ 4 മാസം, ജൂലൈ മാസം മുതൽ ഒക്ടോബർ വരെ എന്താണ് ഒരു ചാതുർമാസി വ്രതം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കുറെ ഭക്ഷണ സാധനങ്ങൾ നമ്മൾ ഒഴിവാക്കി നമ്മളെ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട്, ജീവൻ നിലനിർത്താൻ വേണ്ട രീതിയിൽ നമ്മൾ ജീവിക്കും ഒരു 4 മാസം. അപ്പൊ അങ്ങനത്തെയുള്ള യജ്ഞങ്ങൾ, അതാണ് നമ്മൾ പറയുന്നത് ജീവിതത്തിലുള്ള സുഖങ്ങൾ ഉപേക്ഷിക്കുക. അതാണ് നമ്മൾ പറയുന്നത് തപോയജ്ഞം, തപോമയ യജ്ഞം എന്ന് പറയുന്നത്. അതിനെയാണ് പറയുന്നത് തപോമയ യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ പ്രത്യേക ആഹാര സാധനങ്ങൾ ഒഴിവാക്കും. പിന്നെന്തൊക്കെയാണ്? വീടിനെ പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക. പിന്നെ പലതരത്തിലുള്ള സുഖങ്ങള്, ഭക്ഷണ സാധനങ്ങളൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഒരു 4 മാസം ഫുള്ള് നമ്മള് എന്താ പറയാ നമ്മള് ഒരു ദിവസം ത്യാഗം ചെയ്യണ പോലെ നമ്മൾ ആ ഒരു അവസ്ഥയിൽ നമ്മൾ ജീവിക്കും. ഒരു 4 മാസം, കൊല്ലത്തിൽ 4 മാസം, അതായത് ജൂലൈ മാസം മുതൽ ഒക്ടോബർ മാസം വരെ നമ്മള് കുറെ കാര്യങ്ങൾ നമ്മളിപ്പോ ഷേവ് ചെയ്യില്ല. അതായത് നമ്മളൊരു വ്രതം എടുക്കുമ്പോൾ ചെയ്യണ പോലെ തന്നെ എണ്ണ തേച്ചുള്ള കുളികൾ ഒഴിവാക്കുക. അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ഈ 4 മാസം നമ്മള് ഭക്ഷണ പദാർത്ഥങ്ങൾ ഓരോ മാസം ഓരോന്ന്, ഒരു മാസം പാലുൽപ്പന്നങ്ങൾ ഒഴിവാക്കും, ഒരു മാസം നമ്മൾ ഉഴുന്ന് ഒഴിവാക്കും, പിന്നെ ചീരകള്, പച്ച ഇലകൾ, അങ്ങനത്തെ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ ഒഴിവാക്കാതെ നമ്മൾ കുറെ ഭക്ഷണങ്ങളൊക്കെ തിരിച്ചുകൊണ്ട് അങ്ങനെ 4 മാസം നമ്മള് ഇത്തിരി കഠിനമായൊരു വ്രതം പോലെയാണ് നമ്മൾ അതൊക്കെ എടുക്കുന്നത്. അപ്പൊ ശരീരത്തിന് നമ്മൾ എന്താ ചെയ്യണത്? അത് ഒരു തരത്തിൽ നമ്മൾ ത്യാഗം ചെയ്യാണത്. പക്ഷെ നമ്മുടെ ശരീരം നിലനിർത്തേണ്ട രീതിയിലുള്ള ഭക്ഷണങ്ങളായിരിക്കും നമ്മളെല്ലാം കഴിച്ചിട്ട് അങ്ങനെ ചെയ്യുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? തപോമയ യജ്ഞം എന്ന് പറയുന്നത്. പിന്നെന്താ പറയുന്നത്? പിന്നെ തപോമയ യജ്ഞം പിന്നെ വന്നിട്ട് എന്താണ്? സ്വാധിയജ്ഞം പറയുന്നത്. സ്വാധിയജ്ഞം എന്ന് പറയുന്നത് എന്താണ്? വൈദിക സാഹിത്യം, വിശേഷിച്ച് ഉപനിഷത്തുകള്, വേദാന്ത സൂത്രങ്ങള്, സാഖ്യ ദർശനം എന്നിവ വായിച്ചു പഠിക്കുന്നവരായിട്ടുള്ളവര് അങ്ങനെ ചെയ്യുന്നതാണ് എന്ത്? സ്വാധ്യായം. സ്വാധ്യായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ആധ്യാത്മിക പുസ്തകങ്ങളൊക്കെ വായിക്കുക, അതിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക, ഈ പഠനത്തിൽ മുഴുക. അതാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്വാധ്യായ യജ്ഞം എന്ന് പറയുന്നത്. പഠനയജ്ഞം എന്ന് പറയുന്നത്. നമുക്ക് സ്വാധ്യായ യജ്ഞം എന്ന് പറയുന്നത് പഠനത്തിൽ മുഴുകിയിരിക്കുന്ന ഇതാണ് സ്വാധ്യായ യജ്ഞം എന്ന് പറയുന്നത്. പിന്നെ ജീവിതോത്കർഷണത്തിന് വേണ്ടി, സിദ്ധിക്കുന്നതിന് വേണ്ടി വിശ്വാസപൂർവ്വം വിവിധ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നവരാണ് എല്ലാ യോഗികളും. ഈ യോഗികളെല്ലാം നേരിട്ടുള്ള ഭഗവത് സേവനമായതുകൊണ്ട് ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഇത് കൃഷ്ണാവബോധം എന്ന് പറഞ്ഞത്. മുൻ പറഞ്ഞ യജ്ഞങ്ങൾ കൊണ്ട് സിദ്ധിക്കാത്തതല്ല അതല്ലാത്ത ഈ അവസ്ഥ കൃഷ്ണന്റെയോ കൃഷ്ണഭക്തന്റെയോ കാരുണ്യം കൊണ്ട് മാത്രമേ ലഭിക്കൂ. അതാണ് കൃഷ്ണാവബോധം ദിവ്യമാണെന്ന് പറയാനായിട്ട് കാരണം. അപ്പൊ നമ്മൾ യജ്ഞങ്ങൾ പറഞ്ഞത് നമ്മൾ ഇതിൽ ഏതൊക്കെ പറഞ്ഞു? തപോമയ യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു. പിന്നെ വേറെ ഏത് യജ്ഞത്തെ കുറിച്ച് പറഞ്ഞത്? ദ്രവ്യയജ്ഞത്തെ കുറിച്ച് പറയുന്ന സ്ക്രീനിൽ കാണുന്നില്ലല്ലോ. ഈ സ്ലൈഡ് ഇതിലില്ല, അതുകൊണ്ടാണത്. സ്വാധിയജ്ഞത്തെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഏതാ പറഞ്ഞത്? ദ്രവ്യയജ്ഞം. അപ്പൊ ദ്രവ്യയജ്ഞം എന്ന് പറഞ്ഞ എന്താണ്? നമ്മള് ഈ പറഞ്ഞ പോലെ തന്നെ ആശുപത്രികള്, വൃദ്ധമന്ദിരം, ചാരിറ്റിയുള്ള ധർമ്മസ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെ സേവനം ചെയ്തു കൊടുക്കുന്നതാണ് എന്ത്? ദ്രവ്യയജ്ഞത്തിൽ വരുന്നത്. പിന്നെ വന്നിട്ട് അടുത്തത് എന്ന് പറഞ്ഞ തപോമയ യജ്ഞം എന്ന് വെച്ചാൽ ഏതാണ് നമ്മൾ പറഞ്ഞത്? ചാതുർമാസ്യ വ്രതം.
സുഖങ്ങൾ ഉപേക്ഷിച്ച് സുഖങ്ങളൊക്കെ ഉപേക്ഷിച്ച് ആദിവാസം ത്യാഗം ചെയ്തു. വ്രതമെടുക്കണത് ചാതുർമാസ്യ 4 മാസം വ്രതം എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് പ്രത്യേകം ചെയ്തത് സുഖങ്ങൾ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കും. നമ്മൾ എന്താണ് ആ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട്, ശരീരം നിലനിർത്തേണ്ട രീതിയിലുള്ള ആഹാര പദാർത്ഥങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, അവിടെ വ്രതം എടുക്കുകയാണ്. അതാണ് പിന്നെ വീടിന് പുറത്തിറങ്ങാതിരിക്കുക. അതായത് നമുക്ക് ചെയ്യാൻ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക, അത്യാവശ്യമുള്ളത് മാത്രം ചെയ്യുക. അതാണ് തപോമയ യജ്ഞത്തിൽ വരുന്നത്. പിന്നെ സ്വാധ്യായ യജ്ഞം എന്ന് പറയുമ്പോൾ എന്താണ്, സ്വാധ്യായം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ പുസ്തകങ്ങൾ, വേദ ബുക്കുകൾ, വേദ സാഹിത്യങ്ങൾ, ഉപനിഷത്തുകള് ഇതൊക്കെ പഠിക്കുക. ഇതൊക്കെ വായിച്ച് പഠിച്ച് മുന്നോട്ട് വരാനായിട്ട് ഇതിൽ മുഴുകിയിരിക്കുക. അതാണ് ഏത് വരുന്നത്, സ്വാധ്യായ യജ്ഞം എന്ന് പറഞ്ഞു. പക്ഷെ ഇത്ര അനുഷ്ഠിച്ചാലും അതിനേക്കാളൊക്കെ മുന്നിൽ നിൽക്കുന്നത് ഏതാണെന്നാണ് പറയുന്നത്, കൃഷ്ണാവബോധം. ഇതിലെല്ലാം നിന്നിൽ വ്യത്യസ്തമാണ് കൃഷ്ണാവബോധം. ഈ യജ്ഞങ്ങൾ കൊണ്ടൊന്നും നേടാത്ത കാര്യങ്ങളൊക്കെ എന്തുകൊണ്ട് നേടാനായിട്ട് സാധിക്കും, ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട്, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് നേടാനായിട്ട് സാധിക്കും. അതാണ് എന്തിന്റെ പ്രത്യേകത, കൃഷ്ണാവബോധത്തിന്റെ പ്രത്യേകത. കാരണം അതുകൊണ്ട് തന്നെയാണ് കൃഷ്ണാവബോധം ഏറ്റവും സിമ്പിൾ ആന്ന് പറയുന്നത്. ഇതൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നേക്കാളും ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതാണ് കൃഷ്ണാവബോധം എന്ന് പറയാൻ കാരണം എന്താണ്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാളും ഏറ്റവും എളുപ്പം എന്താണ്, കൃഷ്ണാവബോധം പരിശീലിക്കുക എന്നുള്ളതാണ്. അപാനേ ജുഹതി പ്രാണം പ്രാണേ പാനം തഥാ പരേ പ്രാണാപാനാഗതിരുത്വാ പ്രാണയാമാപരായണഃ അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹതി. ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധനം ചെയ്ത് സമാധിയിൽ വർത്തിക്കുവാൻ താല്പര്യമുള്ള മറ്റു ചിലരുണ്ട്. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. മറ്റു ചിലർ ആഹാര നിരോധനത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. അപ്പൊ എന്താ ഇവിടെ പറഞ്ഞത്, ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധനം ചെയ്ത് സമാധിയിൽ വർത്തിക്കാൻ കഴിവുള്ള ചിലരുണ്ട്. പ്രകാരം അവർ എന്ത് ചെയ്യാണ്, പൂർണ്ണമായിട്ട് ശ്വാസത്തെ നിർത്തിയിട്ട് എന്ത് ചെയ്യും, സമാധിസ്ഥരാകുന്നതാണ്. മറ്റു ചിലർ എന്താണ്, ആഹാര നിരോധനത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. അപ്പൊ ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ചെയ്ത് പ്രാക്ടീസ് വേണം. യോഗയിലൂടെ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ശ്വാസത്തിനെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനും ഇതേപോലെ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധനം ചെയ്ത് സമാധിയിൽ വർദ്ധിക്കാൻ, അങ്ങനെ അതിലൂടെ നമ്മൾ എന്ത് ചെയ്യണം, ശ്വാസത്തെ കൺട്രോൾ ചെയ്ത് ശ്വാസത്തെ കൺട്രോൾ ചെയ്തുകൊണ്ട് സമാധിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അവരെന്താണ്, പൂർണ്ണമായിട്ട് ശ്വാസത്തെ നിർത്തിയിട്ട് അവര് സമാധിസ്ഥരാകാണ് ചെയ്യുന്നത്. പിന്നെ ചിലവരെന്താണ്, ആഹാര നിരോധനത്തിലൂടെ ഇത് ചെയ്യുന്നതാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം, നമുക്ക് കുറെ പ്രാക്ടീസിലൂടെയൊക്കെ ആയിരിക്കും ഇത് ചെയ്യാനായിട്ട് സാധിക്കുക. ശ്വാസോച്ഛ്വാസ നിയന്ത്രണത്തിനുള്ള ഈ യോഗ പ്രക്രിയ നമുക്ക് എന്ത് പറയാം, പ്രാണായാമം. നമ്മളത് അഷ്ടാംഗ യോഗയിൽ പഠിച്ചാണല്ലോ. ഈ ശ്വാസോച്ഛ്വാസം കൺട്രോൾ ചെയ്യുന്നതിന് നമ്മൾ ആ പ്രക്രിയ എന്താണ്, പ്രാണായാമം എന്നാണ് പറയുന്നത്. ആരംഭത്തിൽ ഹഠയോഗ പദ്ധതി പ്രകാരം വ്യത്യസ്തങ്ങളായ ആസനങ്ങൾ അവലംബിച്ചുകൊണ്ടാണ് ഇത് ശീലിക്കുന്നത്. അപ്പൊ ആരംഭത്തിൽ ഇത് എങ്ങനെയാണ്, ഹഠയോഗ പദ്ധതി പ്രകാരം വ്യത്യസ്തങ്ങളായ ആസനങ്ങൾ അവലംബിച്ചുകൊണ്ടാണ് ഇത് ശീലിക്കുന്നത്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്, ആത്മസാക്ഷാത്കാര പുരോഗതിക്ക് വേണ്ടിയും ഇന്ദ്രിയ സംയമനത്തിന് വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ പറഞ്ഞതെല്ലാം. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ ആത്മസാക്ഷാത്കാരത്തിന്റെ പുരോഗതിക്കും അതുപോലെ തന്നെ നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറെ ഒരു പറയുന്നത് കുംഭയോഗം. കുംഭകയോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൂടെ ആത്മസാക്ഷാത്കാര പരിപൂർണതയ്ക്കായിട്ട് ജീവിത ദൈർഘ്യം കൂട്ടാനായിട്ട് സാധിക്കുന്നതാണ് ഇത്, ഈ കുംഭകയോഗ പരിശീലനത്തിലൂടെ. കുംഭകയോഗ പരിശീലനം കൊണ്ട് യോഗി തന്റെ ജീവിതത്തിന്റെ ദൈർഘ്യം അനേകം വർഷങ്ങളായിട്ട് വർദ്ധിപ്പിക്കാൻ ആർക്ക് സാധിക്കാണ്, യോഗിക്ക് കഴിയാണ്. അതിനാണ് കുംഭകയോഗ പ്രക്രിയയിലൂടെ ചെയ്യുന്നത്. അതിലൂടെ എന്താ ചെയ്യണം, ആ ചെയ്യുന്ന വ്യക്തിക്ക് തന്റെ ജീവിത ദൈർഘ്യം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം വന്ന ഒരാൾക്കാണ് ഇതൊക്കെ പറഞ്ഞിട്ട് പിന്നെയും നമ്മളെടുത്ത് പറയുന്നത്, കൃഷ്ണാവബോധത്തിൽ വന്നിരിക്കുന്ന ഒരാൾക്കാണെങ്കിലോ എപ്പോഴും അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുകയാൽ അയാൾ സ്വാഭാവികമായി തന്നെ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ എപ്പോഴും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അയാൾ എങ്ങനെയാണ്, ഇന്ദ്രിയങ്ങള് അയാൾക്ക് നിയന്ത്രിക്കാനായിട്ട് സ്വാഭാവികമായിട്ട് തന്നെ അയാൾക്ക് ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്ന പറയുന്നത്.
സർവേപ്യതേ യജ്ഞവിദോ യജ്ഞക്ഷാപിത കൽമഷഃ യജ്ഞശിഷ്ടാമൃതാ ഭുജോ യാന്തി ബ്രഹ്മാ സനാതനം. യജ്ഞോദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അപ്പൊ യജ്ഞത്തിന്റെ ഉദ്ദേശ്യം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പ്രതികരണങ്ങൾ നീങ്ങിയവരാണ് ഈ യോഗികളൊക്കെ. എങ്ങനെയുള്ളവരാണ്? യജ്ഞത്തിന്റെ ഉദ്ദേശം ഗ്രഹിച്ചവരുമാണ്, അതുപോലെ തന്നെ യജ്ഞം ചെയ്ത് അവരുടെ പ്രതികരണങ്ങളെല്ലാം നീങ്ങിയിട്ടുള്ളവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അപ്പോ ഇവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കാണ്? ഇവർക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് എവിടേക്ക് പോകാനായിട്ട് സാധിക്കും? പരമമായിട്ടുള്ള സനാതന വ്യോമത്തിലേക്ക് പോകാനായിട്ട്, സനാതനമായിട്ടുള്ള ആ വ്യോമത്തിലേക്ക് കടക്കാനായിട്ട് അവർക്ക് സാധിക്കും. കാരണം അവര് പ്രതികരണങ്ങളിൽ നിന്ന് മുക്തി നേടിയവരാണ്, യജ്ഞത്തിന്റെ ഉദ്ദേശം ഗ്രഹിച്ചവരാണ്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവർക്ക് സനാതനമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. എല്ലാവരുടെയും നമുക്ക് മനസ്സിലായി യോഗയിലൂടെ ഒക്കെ ചെയ്യുന്നത് നമ്മളപ്പോ എന്ത് തന്നെയാണ്? നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാത്തിന്റെയും അടിസ്ഥാനം നമുക്ക് മനസ്സിലായി എന്താണ്? ഇന്ദ്രിയ സുഖാഭോഗത്തിനുള്ള ആസക്തിയാണ് ഈ ഭൗതിക അസ്തിത്വത്തിന്റെ അടിസ്ഥാനം തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ആദ്യം ചെയ്യേണ്ടത്? ഇന്ദ്രിയ സന്ദർപ്പണത്തിൽ നിന്ന് ഭിന്നമായ ഒരു നിലയിൽ വർദ്ധിക്കാത്തിടത്തോളം കാലം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? സച്ചിദാനന്ദമയമായിട്ടുള്ള ആ ഭഗവാനിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ അതിന് നമ്മള് ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതിനാണ് ഈ പറഞ്ഞ യോഗകളും പലതരത്തിലുള്ള യജ്ഞങ്ങളിലൂടെ ഒക്കെ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. മുൻ പറഞ്ഞ യോഗകളും യജ്ഞങ്ങളും ഒക്കെ എന്താണ്? ഭൗതിക ജീവിതത്തിലെ പ്രതികരണങ്ങളിൽ നിന്ന് മോചനം നേടാനായിട്ട് സഹായിക്കുന്നവയാണ്. അപ്പൊ ഇതൊക്കെ നമ്മളെ ഈ ഭൗതിക ജീവിതത്തിലുണ്ടാകുന്ന പാപങ്ങളിൽ നിന്നും എല്ലാം മോചനം നേടാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ് ഈ പറഞ്ഞ എല്ലാ യജ്ഞങ്ങളും. ഇതൊക്കെ തന്നെ ഇങ്ങനെ ജീവിതത്തിൽ പുരോഗമിച്ച ഒരാൾ ഈ ജന്മത്തിൽ സന്തുഷ്ടനും ഐശ്വര്യവാനുമാകുന്നത് കൂടാതെ അവസാനം അവ്യക്തൃത ബ്രഹ്മത്തിൽ ലയിച്ച് ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹവാസം നേടിയ ശാശ്വതമായ ദൈവസാമ്രാജ്യത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ജീവിതത്തിൽ പുരോഗമിച്ച് ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ ലാസ്റ്റ് എന്ത് ചെയ്യാൻ സാധിക്കും? ദൈവസാമ്രാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. നായം ലോകോസ്തി യജ്ഞസ്യ കുതോന്യ കുരു സത്തമ കുരു ശ്രേഷ്ഠ. യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല, പിന്നെയല്ലേ പരലോകത്തിൽ. അപ്പൊ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ആർക്കും ഇവിടെ എന്ത് ചെയ്യാൻ സാധിക്കില്ല? സന്തുഷ്ടരായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ പിന്നെ പരലോകത്തിൽ എങ്ങനെ സാധിക്കുന്ന പറയുന്നത്? അപ്പൊ പലതരത്തിലുള്ള യജ്ഞങ്ങളുണ്ട്. എല്ലാ യജ്ഞങ്ങളും ആർക്കാണ് സമർപ്പിക്കുന്നത്? ഭഗവാനാണ് അർപ്പിക്കുന്നത്. അപ്പൊ ഈ യജ്ഞങ്ങൾ ചെയ്യാതെ ആർക്കും ഈ ഭൗതിക ലോകത്തിൽ സന്തുഷ്ടമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കില്ല. ശരീരത്തിന് വേണ്ടുന്ന ഭക്ഷണം ഉണ്ടായാൽ സ്വാഭാവികമായും പിന്നീടുള്ള ആവശ്യം എന്താണ്? ഇന്ദ്രിയ സുഖമാണ്. അതുകൊണ്ട് നിയന്ത്രിതമായ ഇന്ദ്രിയ പ്രീണനത്തിനായിട്ട് നമ്മൾ വേദങ്ങൾ പവിത്രമായ വിവാഹകർമ്മം വിധിച്ചു. അങ്ങനെ ഒരാൾ ക്രമേണ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനത്തിന്റെ തലത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. നമ്മൾ എന്താ പറഞ്ഞ? ശരീരത്തിന് വേണ്ടുന്ന ഭക്ഷണം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആവശ്യം നമ്മൾ എന്താണ്? ഇന്ദ്രിയ സുഖങ്ങളാണ് നമ്മൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ക്രമേണ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് നമുക്ക് സാധിക്കും. വ്യത്യസ്തങ്ങളായ ദിവ്യലോകങ്ങളിൽ വ്യത്യസ്ത തോതിലുള്ള ഭൗതിക സുഖങ്ങളുണ്ട്. അവിടെയെല്ലാം വിവിധ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചവർക്ക് അളവറ്റ സന്തോഷം അനുഭവിക്കപ്പെടുകയും ചെയ്യുമെങ്കിലും കൃഷ്ണാവബോധ പരിശീലനം വഴി ആധ്യാത്മിക ലോകത്തിലേക്ക് ഉയരുക എന്നതാണ് മനുഷ്യനെ സിദ്ധിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ ആനന്ദം. ഭൗതിക ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും എന്ത് തന്നെയാണ്? കൃഷ്ണാവബോധം തന്നെയാണ്. അപ്പൊ എല്ലാത്തിന്റെ പരിഹാരവും കൃഷ്ണാവബോധം തന്നെയാണ്. മാത്രമല്ല ഒരു മനുഷ്യനെ സിദ്ധിക്കാവുന്നതിൽ വെച്ചിട്ടുള്ള ഏറ്റവും ഉത്കൃഷ്ടമായ ആനന്ദം ഏതാണ്? കൃഷ്ണാവബോധ പരിശീലനം വഴി ആധ്യാത്മിക ലോകങ്ങളിലേക്ക് ഉയരുക. അപ്പൊ കൃഷ്ണാവബോധം പരിശീലിച്ച് നമ്മൾ പരിശുദ്ധരായിക്കൊണ്ട് നമുക്ക് എവിടേക്ക് ഉയരാൻ സാധിക്കണം? ആധ്യാത്മിക ലോകങ്ങളിലേക്ക് ഉയരാനായിട്ട് സാധിക്കണം. അതാണ് ഒരു മനുഷ്യനെ സിദ്ധിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ ആനന്ദം. ഏവം ബഹുവിധ യജ്ഞ വിദത ബ്രഹ്മണോ एवं बहुविधा यज्ञ विदधा ब्रह्मणो मुखे कर्मजान् विद्धि तान् सर्वावानेवं ज्ञात्वा विमोक्ष्यसे. പല വിധത്തിലുള്ള ഈ യജ്ഞങ്ങളും ശ്ലോകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടല്ലോ വെറുതെ. പല വിധത്തിലുള്ള ഈ യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇവ എല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്നുള്ളവായതാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം.
അപ്പൊ പല വിധത്തിലുള്ള ഈ പറഞ്ഞ യജ്ഞങ്ങളെല്ലാം എന്താണ് വേദസമ്മതങ്ങളാണെന്ന് പറയണത്. പിന്നെ ഈ ഇവ എല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്നുളവായതാണ്. ഈ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നിനക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. മുൻപ് വിവരിച്ചതുപോലെ പലതരത്തിലുള്ള പ്രവർത്തകർക്ക് അനുയോജ്യമായ വിധത്തിൽ പലതരത്തിലുള്ള യജ്ഞങ്ങൾ വേദങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ രീതിയിൽ യജ്ഞങ്ങളും വേദങ്ങളൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. മനുഷ്യർ ശാരീരിക ബോധത്തിൽ മുഴുകി നിൽക്കുന്നത് ആയതിനാൽ ഈ യജ്ഞങ്ങളെല്ലാം ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ അനുഷ്ഠിക്കാവുന്ന വിധത്തിലാണ് വിഭാവനം ഇരിക്കുന്നത്. അപ്പൊ മനുഷ്യർ എങ്ങനെയാണ് എപ്പോഴും ശാരീരിക ബോധത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം കൊണ്ട് മുഴുവനാക്കേണ്ട വിധത്തിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇതിനൊക്കെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ശ്രേയാൻ ദ്രവ്യമയാജ്ഞാന യജ്ഞ പരം തപ സർവകർമാഖിലം പാർത്ഥ ജ്ഞാനേ സമാപ്യത്തെ. ഹേ ശത്രുഞ്ജയ, ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. ഹേ പാർത്ഥ, സർവ കർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യയജ്ഞാനത്തിലാണ്. അപ്പൊ ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്, ജ്ഞാനയജ്ഞം. ദ്രവ്യയജ്ഞം വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ടുള്ളതൊക്കെ ത്യജിക്കുക. അതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ജ്ഞാനയജ്ഞം. ജ്ഞാനയജ്ഞം എന്ന് വെച്ചാൽ എന്താണ്, ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞങ്ങള്. ഹേ പാർത്ഥ, സർവ കർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്ന എവിടെയാണ്, ദിവ്യജ്ഞാനത്തിലാണ് എത്തുന്നത്. അപ്പൊ ഒരാളുടെ വിശ്വാസം അതീന്ദ്രിയ ജ്ഞാനാവസ്ഥയിൽ എത്തിച്ചേരുമ്പോൾ അയാൾ എന്താണ്, അത്രയ്ക്കും ജ്ഞാനം സിദ്ധിക്കാത്ത ദിവ്യയജ്ഞത്തിൽ മാത്രം തൽപരനായ കർത്താവിനേക്കാൾ ശ്രേഷ്ഠനാണെന്ന് മനസ്സിലാക്കാം. ജ്ഞാനം നേടാത്തവന്റെ യജ്ഞങ്ങൾ ഭൗതിക തലത്തിൽ തന്നെയാണ്. ആധ്യാത്മികമായി ഗുണം ചെയ്യുകയില്ല. യഥാർത്ഥ ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ഉച്ചകോടിയായ കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്നു. ഇതാണ് ഒരാളുടെ വിശ്വാസം. എങ്ങനെയാണ് പറയുന്നത്, ഒരാളുടെ വിശ്വാസം അതീന്ദ്രിയ ജ്ഞാനാവസ്ഥയിൽ എത്തുമ്പോൾ അയാൾ അത്രയും ജ്ഞാനം സിദ്ധിക്കാത്ത ദ്രവ്യയജ്ഞത്തിൽ മാത്രം തൽപരനായ കർത്താവിനേക്കാൾ ശ്രേഷ്ഠനാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഒരാളുടെ വിശ്വാസം ഒരു അതീന്ദ്രിയമായ അവസ്ഥയിലെത്തുമ്പോൾ അയാളുടെ അവസ്ഥ എങ്ങനെയാണ് പറഞ്ഞത്, അത്രയും ജ്ഞാനം സിദ്ധിക്കാത്ത ദ്രവ്യയജ്ഞത്തിൽ മാത്രം തൽപരനായ ഒരു വ്യക്തി, ദ്രവ്യയജ്ഞത്തിൽ നമുക്കുള്ള സമ്പത്ത് മുഴുവനും സമർപ്പിക്കുക, അങ്ങനെയുള്ളവരെക്കാളും ശ്രേഷ്ഠനായിരിക്കും എന്നാണ് പറയുന്നത്. എങ്ങനെയുള്ളവര്, അയാളുടെ വിശ്വാസം അതീന്ദ്രിയ ജ്ഞാനാവസ്ഥയിൽ എത്തുമ്പോൾ അങ്ങനെയുള്ളവര് ആരെക്കാളും ശ്രേഷ്ഠരാണ്, ഈ ഏതാണ്, ദ്രവ്യയജ്ഞത്തിൽ മാത്രം ആയവരെക്കാൾ ശ്രേഷ്ഠരാണ്. ജ്ഞാനം നേടാത്തവന്റെ യജ്ഞങ്ങൾ ഭൗതിക തലത്തിൽ തന്നെയാണ്. അപ്പൊ ഈ ജ്ഞാനം നേടാത്തവന്റെ എപ്പോഴും എങ്ങനെയാ പറഞ്ഞത്, ജ്ഞാനം നേടാത്തവന്റെ യജ്ഞങ്ങള് എപ്പോഴും ഈ ഭൗതികമായ തലത്തിൽ തന്നെയായിരിക്കും. ആധ്യാത്മികമായിട്ട് യാതൊരു ഗുണം അതുകൊണ്ട് ഉണ്ടാകുന്നില്ല. യഥാർത്ഥ ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കൂടിയായ കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്നു. യഥാർത്ഥ ജ്ഞാനം എന്താണ് ചെയ്യുന്നത്, അതീന്ദ്രിയമായിട്ടുള്ള ഉച്ചകോടിയിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. കൃഷ്ണാവബോധത്തിന്റെ ഉച്ചകോടിയിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും അൾട്ടിമേറ്റ് നമുക്ക് എന്താ മനസ്സിലാവണം, കൃഷ്ണാവബോധം തന്നെയാണ്. ഇപ്പൊ കുറെ യജ്ഞങ്ങളെ കുറിച്ച് പറഞ്ഞാലും യാഗങ്ങളെ കുറിച്ച് പറഞ്ഞാലും എല്ലാതും നമുക്ക് എങ്ങനെയാണ്, കൃഷ്ണാവബോധമാണ് അതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നമുക്ക് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ആധ്യാത്മിക തലത്തിലേക്ക് ഉയരാനായിട്ട് കൃഷ്ണാവബോധമാണ് നമ്മൾ പരിശീലിക്കേണ്ടത്. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന ത്വത്വദർശിന. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾക്ക് സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം. സത്യം ആരാണ്, ഭഗവാനാണ് സത്യം. ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. ആരിലൂടെ, ഒരു ഗുരുവിലൂടെ. എങ്ങനെയാണ് ചെയ്യേണ്ടത്, അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾക്ക് സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം നൽകാനുള്ള കഴിവുണ്ടായിരിക്കും.
ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗം പ്രയാസമുള്ളതാണ്, സംശയമില്ല. അതുകൊണ്ട് ഭഗവാൻ തന്നിൽ നിന്ന് ആരംഭിച്ച ശിഷ്യ പരമ്പരയിൽപ്പെട്ട വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ എന്ത് പറയണത്, ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗം എന്ന പ്രയാസമുള്ളതാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല എന്ന് പറയണത്. ആത്മസാക്ഷാത്കാരം അങ്ങനെ എളുപ്പത്തിൽ നമുക്ക് കിട്ടുന്ന സംഭവം എന്നല്ല, അതിന് കുറെ പ്രയാസങ്ങൾ, കുറെ കടമകളൊക്കെ നമുക്ക് കടക്കാനായിട്ട് ഉണ്ടാവും. അതുകൊണ്ട് ഭഗവാൻ എന്താ പറയുന്നത്, അതുകൊണ്ട് തന്നെ ഭഗവാൻ പറയാണ് തന്നിൽ നിന്ന് ആരംഭിച്ച ഗുരുശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരു വിശ്വാസിയായ ഒരു ആധ്യാത്മിക ആചാര്യനെയാണ് ഇതിനു വേണ്ടിയിട്ട് തെരഞ്ഞെടുക്കേണ്ടത്. കർമ്മം തു സാക്ഷാൽ ഭഗവത് പ്രണീത എന്ന് പറയുന്നത് ഭഗവാൻ നേരിട്ട് നിർദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ ധർമ്മത്തിന്റെ മാർഗം. അതുകൊണ്ട് തന്നെ എന്താണ്, ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് ധർമ്മം. അപ്പൊ ഭഗവാൻ എന്താണ് നമുക്കിവിടെ പറഞ്ഞിരിക്കുന്നത്, ആത്മസാക്ഷാത്കാരത്തിന് ചെയ്യാനായിട്ട് എങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടോ, ആ പറയുന്നത് എന്താണ്, അത് ധർമ്മമാണ്. കാരണം ഭഗവാൻ എന്ത് പറയണോ അതാണ് ധർമ്മം. അതല്ലാതെ നമുക്ക് വേറൊരു തരത്തിലും ചിന്തിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. അപ്പൊ നമ്മള് ഇവിടെ ഒരു ഗുരുവിനെ സ്വീകരിക്കണം. ഗുരുവിനെ സ്വീകരിക്കുമ്പോൾ തന്നെ സേവന മനോഭാവത്തോടെയാണ് ഗുരുവിനെ സ്വീകരിക്കേണ്ടത്. പിന്നെ വിനയം ഉണ്ടായിരിക്കണം, സത്യാന്വേഷണം ഉണ്ടായിരിക്കണം, ആത്മീയ ജ്ഞാനം അനുയോജ്യമായ, ഇതൊക്കെ ആത്മീയ ജ്ഞാനത്തിന് അനുയോജ്യമായിട്ടുള്ള രണ്ട് ഘടകങ്ങൾ, വിനയവും സത്യാന്വേഷണവും, ഇത് വേണ്ടതാണ്. പിന്നെ ഗുരുവിന്റെ അടുത്ത് ചെന്നിട്ട് വളരെ വിനയത്തോടെ ആയിരിക്കണം ചോദിച്ചറിയേണ്ടത്. പിന്നെ അത് മാത്രമല്ല, ഗുരു ചെയ്യുന്ന പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും, അതിൽ ആര് വിജയിച്ചിരിക്കണം, ഈ ശിഷ്യൻ വിജയിച്ചിരിക്കണം. ശിഷ്യന്റെ ആഗ്രഹം നിർവ്യാജമാണെന്ന് ബോധ്യപ്പെട്ടാൽ കലർപ്പില്ലാത്ത ആത്മീയ ജ്ഞാനം നൽകി ഗുരു അയാൾ അനുഗ്രഹിക്കുന്നു. അപ്പൊ ഈ ശിഷ്യന്റെ ജ്ഞാനത്തെ കുറിച്ച് ഉള്ളൊരു ബോധം വന്നു കഴിഞ്ഞാൽ ഗുരു എന്ത് ചെയ്യും, അയാളെ അനുഗ്രഹിക്കുന്ന പറയുന്നത്. യജ്ഞാത്തോ യജ്ഞാത്വാന പുനർമോഹ ഏവം യാസ്യസി പാണ്ഡവ യേന ഭൂതാനുശേഷേണ ദ്രക്ഷ്യസ്യാമാജ്ഞതാമയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവുകയില്ല. സർവ്വജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാകും. അപ്പൊ ആത്മസാക്ഷാത്കാരം ഒരു ഗുരുവിൽ നിന്ന് ലഭിച്ചാലുള്ള പ്രത്യേകത എന്താണ്, അങ്ങനെ ഒരു ഗുരുവിൽ നിന്നാണ് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നെങ്കിൽ പിന്നെ നീ ഒരിക്കലും മായയ്ക്ക് അടിമപ്പെട്ടു പോകുന്നില്ല. കാരണം ഭഗവാന്റെ അംശമാണെന്നുള്ളൊരു ബോധം നിനക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. എപ്പോഴും നമുക്ക് എങ്ങനെയാണ് ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം നേടാൻ കഴിഞ്ഞാല്, അങ്ങനെയുള്ളവരൊരിക്കലും മായയ്ക്ക് അടിമപ്പെട്ടു പോകുന്നില്ല എന്ന് പറയാം. കാരണം അവർക്ക് എന്താണ് പറയണത്, അവര് ആ സത്യം മനസ്സിലാക്കിയ ഒരു ഗുരുവിൽ നിന്നാണ് എന്ത് മനസ്സിലാക്കുന്നത്, ഭഗവാനെ കുറിച്ച് അറിയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഒരിക്കലും എന്ത് വരുന്നില്ല, പിന്നെ മായയിൽ അവര് പെട്ടുപോകുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തിയിൽ നിന്നാണ് നമ്മൾ ആ ജ്ഞാനം ഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ ഒരിക്കലും മായയ്ക്ക് അധീനനാകുന്നില്ല. മാത്രമല്ല സർവ്വജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും ഉള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണെന്നുള്ളത് ഉള്ളൊരു സത്യം കൂടി നമുക്ക് അതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പി ചേതസി പാപേഭ്യോ സർവേഭ്യോ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ വിജീനം സംതരിഷ്യസി. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. ഇപ്പൊ നീ പാപികളിൽ വെച്ച് മഹാപാപിയാണെങ്കിൽ പോലും നിനക്ക് എന്താണ്, ഈ സമുദ്രം, ഈ തോണിയില് ജ്ഞാനമാകുന്ന അതീന്ദ്രിയമായ ജ്ഞാനമാകുന്ന ഈ തോണിയില് യാത്ര ചെയ്യുമ്പോൾ നിനക്ക് എന്താണ്, സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാനായിട്ട് സാധിക്കുന്ന പറയുന്നത്. അപ്പൊ മഹാപാപിയാണെന്ന് വിചാരിക്കുന്ന എങ്കിൽ കൂടിയിട്ടും നിനക്ക് ഈ അതീന്ദ്രിയ ജ്ഞാനമാകുന്ന ഈ തോണില് യാത്ര ചെയ്യുമ്പോ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഇതിനെ തരണം ചെയ്യാനായിട്ട് സാധിക്കും. പാപം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ മഹാപാപിയാണെങ്കിൽ കൂടി എന്താണ് പറഞ്ഞത്, അതീന്ദ്രിയ ജ്ഞാനമാകുന്ന അതീന്ദ്രിയ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു തോണില് നീ ഇരിക്കുമ്പോൾ, നീ സ്ഥിതി ചെയ്യുമ്പോൾ എന്താണ്, നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാനായിട്ട് സാധിക്കും. നിനക്ക് ഈ ദുഃഖ സമുദ്രത്തെ തരണം ചെയ്യാനായിട്ട് സാധിക്കും. ഭൗതിക ലോകത്തെ ചിലപ്പോൾ അജ്ഞാന സമുദ്രമായും ചിലപ്പോൾ ആളിക്കത്തുന്ന ആരണ്യമായും വിശേഷിപ്പിക്കാറുണ്ട്. അപ്പൊ ചിലപ്പോൾ ഈ ഭൗതിക ലോകത്തിന് എന്ത് പറയും, അജ്ഞാന സമുദ്രം എന്ന് പറയാറുണ്ട്. പിന്നെ ആളിക്കത്തുന്ന ആരണ്യം എന്നും വിശേഷിപ്പിക്കാറുണ്ട്. എത്ര നിപുണനായ നീന്തൽക്കാരനായാലും ശരി, കടലിൽ ജീവൻ നിലനിർത്താനുള്ള സമരം കടുത്തതാണ്.
ഈ നീന്തൽക്കാരനെ പിടിച്ചു കയറ്റാൻ വരുന്ന ആളാണ് ആര്? ഉത്തമനായിട്ടുള്ള ആ രക്ഷകൻ എന്ന് പറയുന്നത്. അപ്പൊ എത്ര വലിയ നീന്തൽക്കാരനാണെങ്കിലും കടലിൽ നമ്മൾ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് വേറൊരാളുടെ സഹായം ആവശ്യമാണ് അല്ലെ? അങ്ങനെ ആ വ്യക്തിയെ പിടിച്ചു കയറ്റുന്ന ആളാണ് ആര്? ഉത്തമനായിട്ടുള്ള ആ രക്ഷകൻ എന്ന് പറയുന്നത്. അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത്കുരുതേ തഥാ. അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിനെ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മങ്ങളെയും ഭസ്മമാക്കുന്നു. അപ്പൊ കത്തുന്ന തീ വിറകിനെ എന്ന പോലെ എന്താണ് സംഭവിക്കുന്നത്? ജ്ഞാനമാകുന്ന അഗ്നി കർമ്മഫലങ്ങളെയും ഭസ്മമാക്കുന്നു. അപ്പൊ ഈ ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് സർവകർമ്മഫലങ്ങളെയും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ഇവിടെ എന്താണ് പറഞ്ഞത്? പരമാത്മാവ് അല്ലെങ്കിൽ ഇവരുടെ പരസ്പര ബന്ധം, ജീവാത്മാവും തമ്മിലുള്ള പരസ്പര ബന്ധം എന്നിവയെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തെ ഇവിടെ അഗ്നിയോട് ഉപമിച്ചിരിക്കുന്നു. അപ്പൊ ഇത് തമ്മിലുള്ള ഈ പരമാത്മാവിനെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തെയാണ് ഇവിടെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നത്? അഗ്നിയോട് ഉപമിച്ചിരിക്കുന്നത്. പാപകർമ്മങ്ങളുടെ ഫലമല്ല, പുണ്യകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഈ അഗ്നിയിൽ ചാമ്പലാക്കുന്നു. അപ്പൊ ഈ അഗ്നിയിലെ പാപകർമ്മങ്ങൾ മാത്രമല്ല നമ്മൾ ഇല്ലാണ്ടാകുന്നത്, പുണ്യകർമ്മങ്ങളും കൂടി ഇല്ലാണ്ടാക്കുന്നത്. കാരണം പുണ്യകർമ്മങ്ങൾ ഉണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ വീണ്ടും ഈ പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഈ ഭൗതിക ലോകത്തില് വരേണ്ടതായിട്ട് വരുന്നു. അപ്പൊ ഈ കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനങ്ങൾക്ക് ചില അവസ്ഥകളുണ്ട്. ഒന്ന് നമ്മൾ പറയുക കർമ്മത്തിന്റെ ഒരവസ്ഥ പറഞ്ഞ ഒന്ന് അങ്കുരാവസ്ഥ, പിന്നെ ഹലോദയാവസ്ഥ, നേടിക്കഴിഞ്ഞ അവസ്ഥ, വരാനിരിക്കുന്ന അവസ്ഥ. എന്നാൽ ജീവസത്തയുടെ മൂലസ്വരൂപത്തെ കുറിച്ചുള്ള ജ്ഞാനം ഇവയെ മുഴുവൻ ഭസ്മീകരിക്കുക. അപ്പൊ ഈ കർമ്മത്തിന് പറയുന്ന 4 തരത്തിൽ നമുക്ക് പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് അങ്കുരാവസ്ഥ, ഫലോദായ അവസ്ഥ, ഫലം കിട്ടുന്ന ഉദായങ്ങൾ കിട്ടുന്ന ഒരവസ്ഥ. പിന്നെ വേറെ ഏതാ പറഞ്ഞത്? നേടിക്കഴിഞ്ഞ അവസ്ഥ, വരാനിരിക്കുന്ന അവസ്ഥ. നേടിക്കഴിഞ്ഞ അവസ്ഥ, വരാനിരിക്കുന്നത് നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മള് ലെവൽ 3 നമ്മൾ പഠിക്കുന്നുണ്ട് കേട്ടോ. കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനങ്ങൾ പല അവസ്ഥകളിലുണ്ട്. അപ്പൊ അങ്കുരാവസ്ഥ, അത് കഴിഞ്ഞിട്ട് തന്നെ ഫലോദായ അവസ്ഥ, പിന്നെ ഏതാണ് നേടിക്കഴിഞ്ഞാലുള്ള അവസ്ഥ, വരാനിരിക്കുന്ന അവസ്ഥ. നമ്മൾ പറയുന്നുണ്ട്. നമ്മൾ ശരിക്കും എന്താണ് നമ്മൾ മരണപ്പെട്ടു പോകുമ്പോൾ നമ്മൾ പറഞ്ഞു നമ്മുടെ കർമ്മങ്ങൾ മുഴുവനും നമ്മൾ അനുഭവിക്കാനായിട്ട്, അത് സത്യത്തില് സഞ്ചിത കർമ്മം. നമുക്ക് കർമ്മമുണ്ട്, സഞ്ചിത കർമ്മം എന്ന് പറയുന്നത് സഞ്ചിയിലിട്ടിട്ട് നമ്മൾ ഈ കർമ്മം കൊണ്ട് പോകാൻ ചെയ്യുന്നത്. അപ്പൊ അതാണ് നമ്മൾ ഈ പറഞ്ഞ എന്ന് പറയുന്നത്. ഈ സഞ്ചിത കർമ്മങ്ങൾ കൊണ്ടുപോയിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾ അനുസരിച്ച് അതെന്താണ്, ചിലത് പാകമായിട്ടിരിക്കേണ്ട ഒരു വിത്ത് അതിലിട്ടിരിക്കുന്ന പോലെയാണ് നമ്മൾ ചെയ്യുന്ന ഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്താണ്, അത് കുറച്ച് കഴിയുമ്പോൾ അത് മുളയ്ക്കും. അപ്പൊ നമ്മളിപ്പോ കുറെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കേണ്ട, നമുക്ക് കുറെ ജന്മങ്ങൾ കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ നമ്മള് ആ ചെയ്ത ഓരോ ജന്മത്തിലും നമ്മൾ കുറെ പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം, കർമ്മം ഉണ്ടാവില്ല, ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കണമല്ലോ. നല്ലതായാലും ചീത്തയായാലും അനുഭവിക്കണ്ടേ? അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? നമ്മുടെ ഈ കർമ്മങ്ങള് ഒരു സഞ്ചിയിലിട്ടിട്ടാ പറയുക, സഞ്ചിത കർമ്മങ്ങളായിട്ട് നമ്മളെ കൂടെ പോകാണ് അടുത്ത ജന്മം സ്വീകരിക്കുമ്പോ. അങ്ങനെ ഈ കർമ്മങ്ങൾ തന്നെ എങ്ങനെയാണ്? അതിനും പല കാറ്റഗറൈസേഷൻ ഉണ്ട്. ഒന്ന് പാകമായിട്ടുള്ളത് ഉണ്ടാവും, ഒന്ന് ഇപ്പം മുളച്ചത് ഉണ്ടാവും, പിന്നെ കുറച്ച് എന്താ പറയാ നമ്മൾ മൂക്കാത്തത് ഒക്കെ പറയില്ലേ, പഴുക്കാത്തത്, അതേ രീതിയിലായിരിക്കും ഈ പാപങ്ങൾ വരുന്നത് ഉണ്ടാവുക. അപ്പൊ അതിൽ നമ്മൾ എന്താണ്, പാകമായിട്ടുള്ളതിനാണ് നമ്മളിപ്പോ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പൊ നമ്മൾ ഏതോ ജന്മത്തിൽ ചെയ്തിട്ടുള്ള ആ ബീജം അതിനുള്ളിൽ കിടന്ന് അത് പാകമായി കഴിഞ്ഞാൽ അത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ അതാണ് നമ്മളിപ്പോ ഓരോന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പാകമായിട്ടുള്ള കർമ്മങ്ങളാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴേക്കും എന്താണ്, മറ്റുള്ളത് പാകമായിട്ട് മാറും. അപ്പൊ അത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഇങ്ങനെ ഈ കർമ്മങ്ങള് ഓരോ രീതിയിൽ നമ്മൾ, അതാണ് പറഞ്ഞത് അതിന്റെ അവസ്ഥകൾ. ഒന്ന് അങ്കുരാവസ്ഥ, പിന്നെ ഫലോദായ അവസ്ഥ, പിന്നെ നേടിക്കഴിഞ്ഞ അവസ്ഥ, വരാനിരിക്കുന്ന അവസ്ഥ. ഇങ്ങനെ 4 തരത്തിലാണ് ഇതിനെ പറഞ്ഞിരിക്കുന്നത്. നഹി ജ്ഞാനേന സദൃശ്യം പവിത്രാമിഹ വിദ്യതേ തത്സ്വയം യോഗ സംസിദ്ധ കാലേനാത്മനി വിത്തതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായ മറ്റൊന്നില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാനായിട്ട് കഴിയും. അപ്പൊ ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠമായിട്ടുള്ള വേറൊന്നില്ല. ഈ ജ്ഞാനം എങ്ങനെയാണ്? ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ് ഈ ജ്ഞാനം. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തിയോഗ പരിശീലനത്തില് പ്രാവീണ്യം നേടിയ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇത് സ്വയം ആസ്വദിക്കാനായിട്ട് സാധിക്കും. മനുഷ്യന്റെ ബദ്ധ കാരണം എന്താണ്?
അജ്ഞാനമാണ് മുക്തിക്ക് ഹേതു, അജ്ഞാനം. അപ്പൊ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണത്. നമ്മൾ ഈ ബന്ധനത്തിന് കാരണമാകുന്ന എന്താണ്? നമ്മുടെ അജ്ഞാനമാണ്. അജ്ഞാനം കാരണം കൊണ്ടാണ് നമ്മൾ ബന്ധനത്തിൽ പെട്ട് കിടക്കുന്നത്. പക്ഷെ മുക്തിക്ക് കാരണം ഏതാണ്? ജ്ഞാനമാണ് മുക്തിക്ക് കാരണം. ശ്രദ്ധവാം ലഭതേ ജ്ഞാനം തത്പരാ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിമചിരേണാധിഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദ്രവ്യയജ്ഞത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. അപ്പൊ ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദ്രവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും എന്താണ്? ശ്രദ്ധായുക്തനുമായ ആ വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെയാണ്. അപ്പൊ ഇന്ദ്രിയ സംയമനം പാലിച്ചൊരു വ്യക്തി, ദ്രവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ച ഒരു വ്യക്തി, ശ്രദ്ധായുക്തനായിട്ടുള്ള ആ വ്യക്തി എന്താണ്? ജ്ഞാനത്തിന് അർഹൻ തന്നെയാണ്. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി ലഭിക്കാം. അപ്പൊ ഇത് ലഭിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് ലഭിക്കും? പരമമായിട്ടുള്ള ശാന്തി ലഭിക്കാനായിട്ട് സാധിക്കും. അജ്ഞശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയെ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളായ അവർക്ക് ഈശ്വരാവബോധം ലഭിക്കുകയില്ല. അപ്പൊ ധർമ്മശാസ്ത്രങ്ങൾ എങ്ങനെയൊക്കെയാണെങ്കിലും എന്താണ്? ഈ ധർമ്മശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്കൊന്നും ഒരിക്കലും എന്ത് കിട്ടില്ല? ഈ ഈശ്വരാവബോധം വരാനായിട്ട് സാധ്യതയില്ല. അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക്, സംശയങ്ങളുള്ളവർക്ക് എന്താണ്? ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും അവർക്ക് സംശയങ്ങൾ ഉണ്ടാകുന്നില്ല. കാരണം അവർ ഈശ്വരനെ വിശ്വസിക്കുന്നില്ല, ഈശ്വരന്റെ വചനങ്ങളെ വിശ്വസിക്കുന്നില്ല, ഭഗവാനിലുള്ള നന്മ കണ്ടെത്താനായിട്ട് ആർക്ക് സാധിക്കുന്നില്ല? ഇവർക്കൊന്നും സാധിക്കുന്നില്ല. ഏതൊരു ധർമ്മശാസ്ത്രങ്ങളെ സിദ്ധാന്തങ്ങൾ വിശ്വാസത്തോടെ അറിഞ്ഞനുസരിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അവർക്ക് എന്ത് ഉണ്ടാവില്ല? അതുകൊണ്ടുള്ള യാതൊരു ഗുണങ്ങളും അവർക്കത് കിട്ടാനായിട്ട് പോകുന്നില്ല. യോഗ സന്യസ്ത കർമാണാം ജ്ഞാന സംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബന്ധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്തിൽ സംശയങ്ങൾ ഒഴിഞ്ഞ് യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. എന്താ പറഞ്ഞത്? കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്തിൽ സംശയങ്ങളെല്ലാം നീങ്ങി, ആധ്യാത്മികമായിട്ടുള്ള എല്ലാ സംശയങ്ങളും നീങ്ങി യഥാർത്ഥത്തിൽ എവിടെ സ്ഥിതി ചെയ്യാണ്? ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാളെ കർമ്മഫലങ്ങളൊന്നും ബന്ധിക്കപ്പെടുന്നില്ല. കർമ്മഫലങ്ങളൊന്നും ആ വ്യക്തിയെ ബന്ധിക്കപ്പെടുന്നില്ല. തസ്മാത് അജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗം ആതിഷ്ഠോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്തിൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ, ഭാരത, യുദ്ധം ചെയ്യൂ. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായിട്ടുള്ള എല്ലാ സംശയങ്ങളും എന്തുകൊണ്ട് അറുക്കണം? ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുക്കണം. അങ്ങനെ അറുത്തിട്ട് എന്ത് ചെയ്യാൻ പറയുന്നത്? യോഗനിഷ്ഠനായിട്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് ആരോട് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയുന്നത്. ജീവസത്തയുടെ സർവകാലികമായ പ്രവർത്തനം അഥവാ സനാതന യോഗം എന്നതാണ് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കപ്പെട്ട യോഗ പദ്ധതിയുടെ പേര്. ഈ യോഗം രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് ദ്രവ്യയജ്ഞം, മറ്റേത് ആത്മജ്ഞാനം അഥവാ ശുദ്ധമായ ആധ്യാത്മിക പ്രവർത്തനം. ദ്രവ്യയജ്ഞം ആത്മസാക്ഷാത്കാരത്തിലേക്ക് വഴിയൊരുക്കുമ്പോൾ തികച്ചും ഭൗതികമായി പോകുന്നു. അപ്പൊ ദ്രവ്യയജ്ഞം നമുക്ക് എവിടേക്കാണ് വഴിയൊരുക്കുന്നത്? ആധ്യാത്മിക സാക്ഷാത്കാരത്തിനാണ് വഴിയൊരുക്കുന്നത്. പക്ഷെ ആത്മീയ ലക്ഷ്യത്തോടു കൂടിയുള്ള ഭക്തിപൂർവമായ സേവനം എന്ന നിലയ്ക്കോ ചെയ്യപ്പെട്ടാൽ അതൊരു പരിപൂർണ യജ്ഞമായി. പക്ഷെ എന്താണ് പറഞ്ഞത്? ആത്മീയ യജ്ഞത്തോട് കൂടിയ ഭക്തിപൂർവമാണ് നമ്മൾ ആ സേവനം ചെയ്യുന്നെങ്കിൽ അതെന്താണ്? അത് പരിപൂർണമായി എന്നാണ് പറയുന്നത്. ആധ്യാത്മിക പ്രവർത്തനങ്ങൾ രണ്ട് തരത്തിലുള്ളത്. സ്വന്തം ആത്മാവിനെ അല്ലെങ്കിൽ മൂലസ്വരൂപത്തെ അറിയാനായിട്ടുള്ളതും പരമപുരുഷനെ സംബന്ധിക്കുന്ന സത്യമായിട്ടുള്ള. അപ്പൊ രണ്ട് തരത്തിലുള്ള ആത്മീയ പ്രവർത്തനങ്ങൾ. ഒന്നെന്താണ്? ഭഗവാൻ അറിയാനുള്ളത്, പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയാനായിട്ടുള്ളതും. രണ്ടാമത് എന്താണ്? പരമപുരുഷനെ സംബന്ധിക്കുന്ന സത്യമായിട്ടുള്ളതും. അങ്ങനെ രണ്ട് തരത്തിൽ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? ആധ്യാത്മിക പ്രവർത്തനങ്ങൾ പറയാനായിട്ട് സാധിക്കും.
ഒന്ന് ഭഗവാന്റെ അംശമാണ് താനെന്ന ഒരു ബോധം ഉണ്ടാവണം, അയാൾക്ക് അനായാസേന ലഭിക്കും. മാത്രമല്ല ഭഗവാന്റെ അതീതീയ പ്രവർത്തനങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതിലേക്ക് ഈ ജ്ഞാനം പ്രയോജനപ്രദമാണ്. അപ്പൊ ഭഗവാന്റെ അതീതീയ പ്രവർത്തനങ്ങൾക്ക് ഈ ജ്ഞാനം എളുപ്പത്തിൽ നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് എന്താണ്, നമുക്ക് എളുപ്പത്തിൽ തന്നെ അത് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ ഈ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കാത്തവർ എങ്ങനെയാണ്? അമ്പരവിട്ടികളാണെന്നാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ ഈ അധ്യായത്തിന്റെ പേര് തന്നെ എന്താണ്? അതീന്ദ്രിയ ജ്ഞാനം എന്നാണ്. ഭഗവാനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ ഭഗവാനെ കുറിച്ച്, പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാത്തവരെ അമ്പരവിട്ടികൾ എന്നാണ് പറയുന്നത് തന്നെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇതിന്റെ ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതിയിട്ട് തരാം കേട്ടോ, കാരണം ഇത് സ്ലൈഡും ഇങ്ങനത്തെ ആയതുകൊണ്ട് നിങ്ങൾക്കായാലും അത്ര സുഖം ഉണ്ടായിട്ടുണ്ടാവില്ല. ഇത് ഞാൻ പരമാവധി ക്വസ്റ്റ്യൻസ് ഇട്ടുതരാം. കഴിഞ്ഞതിന്റെ ഇട്ട